morning students. In the last class, we have learned different type of animal tissues. Which are the different animal tissues we have learned? Epithelial tissue, nervous tissue, muscular tissue, and connective tissue. And we learned that there are about 200 different type of cells in our body, and these cells work together as groups. These cell groups are called tissues. Cells are tharalam undu. These cells onnum independent aayittalla work cheynathu, adu group aayittanu. Agane group aayittu work cheyna similar cells ne parayana verana tissues. Then what if tissues combine? Ini tissues combine cheythal endavum? Do tissues work together just as cells do? Cells ne pole thanne ഈ ടിഷ്യൂസും ഗ്രൂപ്പായിട്ടാണോ വർക്ക് ചെയ്യുന്നത് നമുക്ക് പഠിക്കണം. അതാണ് ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ലെറ്റ് അസ് ബിഗിൻ ദ ക്ലാസ്. ഹിയർ യു കെൻ സീ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടിഷ്യൂസ് ഇൻ ദ പിക്ചർ. വിച്ച് ആർ ദ ടിഷ്യൂസ് ഷോൺ ഹിയർ? നെർവസ് ടിഷ്യൂ, epithelial tissue, connective tissue, and muscular tissue. In the last class, we have studied the function of each tissues. What are the functions performed by each tissue in this illustration? ഈ illustration കാണുന്ന ഓരോ ടിഷ്യൂസിന്റെയും functions എന്താണ്? First one is nervous tissue. Nervous tissue help to respond according to the changes that take place inside and outside the body. നമ്മുടെ ബോഡിക്ക് അകത്തും പുറത്തും നടക്കുന്ന ചേഞ്ചസ് മനസ്സിലാക്കി റെസ്പോണ്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ടിഷ്യൂസ് ആണ് മസ്കുലർ ടിഷ്യൂ. ഇറ്റ് ഹെൽപ് ടു കൺട്രോൾ ആൻഡ് കോർഡിനേറ്റ് ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസ്. ദെൻ സെക്കൻഡ് വൺ ഈസ് എപ്പിത്തീലിയൽ ടിഷ്യൂ. ഇറ്റ് കവേഴ്സ് ആൻഡ് പ്രൊട്ടക്ട് ദ ബോഡി ആൻഡ് ഇന്റേണൽ ഓർഗൻസ്, ആൻഡ് ദ ഇന്റേണൽ ഓർഗൻസ് ആർ ലൈൻഡ് ബൈ ദ എപ്പിത്തീലിയൽ ടിഷ്യൂ. Example, the inner lining of esophagus, mouth, etc. Epithelial tissue covers and protects the body and internal organs, and it also lined the inner linings of tubular parts inside our body. The next one is connective tissue. Here blood tissues are shown. But blood tissues ആണ് കാണിച്ചിരിക്കുന്നത്. There are different type of connective tissue like bone, cartilage, blood, fibrous tissue, etc. ഇവിടെ blood cells ആണ് കാണിച്ചിരിക്കുന്നത്. Function is the conduction of materials and providing immunity. Then muscular tissue. Muscular tissue help in the body movement by the contraction and relaxation. Contract ചെയ്യാനും relax ചെയ്യാനും കഴിവുള്ള tissues ആണ് muscular tissues. അതുകൊണ്ട് body movements പോസിബിൾ ആകുന്നത് muscular tissuesന്റെ പ്രസൻസ് കൊണ്ടാണ്. വെൻ ദീസ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടിഷ്യൂസ് കമ്പൈൻ, ഓർഗൻസ് ആർ ഫോംഡ്. ഹിയർ യു ക്യാൻ സീ ടു ഓർഗൻസ്, സ്റ്റൊമക് ആൻഡ് ഇൻഡസ്റ്റൈൻ. വിച്ച് ആർ ദ ടിഷ്യൂസ് ഇൻ ദ സ്റ്റൊമക് ആൻഡ് ഇൻഡസ്റ്റൈൻ? ദ ടിഷ്യൂസ് ദ സ്റ്റൊമക് ആൻഡ് ഇൻഡസ്റ്റൈൻ ആർ മെയ്ഡ് ഓഫ്. ഏതൊക്കെ ടിഷ്യൂസ് കൊണ്ടാണ് ഈ സ്റ്റൊമക്കും ഇൻഡസ്റ്റൈനും ഫോം ചെയ്തിരിക്കുന്നത്? ഈ നാല് തരം ടിഷ്യൂസും ചേർന്നാണ് ഈ സ്റ്റൊമക്കും ഇൻഡസ്ട്രിയും ഫോം ചെയ്തത്. ദ സ്റ്റൊമക് കണ്ടെയ്ൻ നെർവസ് ടിഷ്യൂ, എപ്പിത്തീലിയൽ ടിഷ്യൂ, കണക്റ്റീവ് ടിഷ്യൂ ആൻഡ് മസ്കുലാർ ടിഷ്യൂ. അതേപോലെ തന്നെ ഇൻഡസ്ട്രൈനും ഈ നാല് ടിഷ്യൂസും ചേർന്ന് ഫോം ചെയ്തിരിക്കുന്നതാണ്. വി നോ ദ ഫങ്ഷൻസ് ഓഫ് ദീസ് ഡിഫറെന്റ് ടിഷ്യൂസ്. ദെൻ വട്ട് ഈസ് ദ ഫങ്ഷൻ ഓഫ് സ്റ്റൊമക് ആൻഡ് ഇൻഡസ്ട്രൈൻ? ഈ ടിഷ്യൂസിന്റെ അതേ ഫങ്ഷൻസ് ആണോ സ്റ്റൊമക്കും ഇൻഡസ്ട്രൈനും പെർഫോം ചെയ്യുന്നത്? അല്ല. സ്റ്റൊമക് ഹെൽപ്പ് ഇൻ ഡൈജഷൻ. സ്റ്റൊമക്ക് ഡൈജഷൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇൻഡസ്ട്രൈൻ, ഇൻഡസ്ട്രൈൻ ഓൾസോ ഹെൽപ്പ് ഇൻ ഡൈജഷൻ. ആൻഡ് ഇൻ അഡീഷൻ ടു ഡൈജഷൻ, ഇൻഡസ്ട്രൈൻ ഹെൽപ്പ് ടു അബ്സോർബ് ദ ഡൈജസ്റ്റഡ് ഫുഡ്. ഡൈജസ്റ്റഡ് ഫുഡ് അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഈസ് ദ ഫങ്ഷൻ പെർഫോം ബൈ ആൻ ഓർഗൻ ദ സെയിം ആസ് ദ ഫങ്ഷൻ ഓഫ് ഇസ് കോൺസ്റ്റിറ്റ്യൂൻ ടിഷ്യൂസ്? അപ്പം ഒരു ഓർഗൻ ചെയ്യുന്ന ഫങ്ഷൻ
അതിന്റെ കോൺസ്റ്റിറ്റ്യൂവൻ ടിഷ്യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻസിന് സെയിം ആണോ? നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കി പറയാൻ സാധിക്കും? ഒരിക്കലുമല്ല. സ്റ്റൊമക് ഹെൽപ്പ് ഇൻ ഡൈജഷൻ, ഇൻഡസ്ട്രൈൻ ഹെൽപ്പ് ഇൻ ഡൈജഷൻ ആൻഡ് ഓൾസോ ഹെൽപ്പ് ഇൻ ദ അബ്സോർഷൻ ഓഫ് ഡൈജസ്റ്റഡ് ന്യൂട്രിയൻസ്. ബട്ട് ദ കോൺസ്റ്റിറ്റ്യൻ ടിഷ്യൂസ് ഡിഫർ ഇൻ ദയർ ഫംഗ്ഷൻ. സോ ദ ഫംഗ്ഷൻ പെർഫോം ബൈ ആൻ ഓർഗൻ ഈസ് നോട്ട് ദ സെയിം ആസ് ദ ഫംഗ്ഷൻ പെർഫോംഡ് ബൈ ഇറ്റ്സ് കോൺസ്റ്റിറ്റ്യൻറ്റ് ടിഷ്യൂസ്. ആൻഡ് ദ ടിഷ്യൂസ് ഹെൽപ് ദ ഓർഗൻ ടു പെർഫോം ഇറ്റ്സ് ഫംഗ്ഷൻ. ഈ ടിഷ്യൂസ് എല്ലാം അതിന്റെ ആ ഓർഗൻസിന്റെ ഫംഗ്ഷൻ പെർഫോം ചെയ്യാൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഇൻ ദ കേസ് ഓഫ് സ്റ്റൊമക്ക്, സ്റ്റൊമക്കിന്റെ കേസിൽ ഫുഡ് ഈസ് കൺവേർട്ടഡ് ടു എ പേസ്റ്റ് ഫോം ബൈ ദ മൂവ്മെന്റ് ഓഫ് സ്റ്റൊമക് വോൾസ്. ഈ സ്റ്റൊമക് വോളിന്റെ മൂവ്മെന്റ് കൊണ്ട് ഫുഡ് ഒരു പേസ്റ്റ് ഫോം ആയിട്ട് മാറും. ആ സ്റ്റൊമക് വോള് കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യും. അത് ആ മസ്കുലാർ ടിഷ്യൂസ് ആണ് അതിന് ഹെൽപ്പ് ചെയ്യുന്നത്. ദ മസ്കുലാർ ടിഷ്യൂ ഹെൽപ് ദ സ്റ്റൊമക് ടു കൺവേർട്ട് ദ ഫുഡിന്റെ പേസ്റ്റ് ഫോം. ദെൻ ദ എപ്പിത്തീലിയൽ ടിഷ്യൂ ഇൻ ഇറ്റ് ഹെൽപ് ടു സെക്രീറ്റ് ഡൈജസ്റ്റീവ് ജ്യൂസ്. ഈ സ്റ്റൊമക്കിന്റെ വോളില് എപ്പിത്തീലിയൽ ടിഷ്യൂ ഉണ്ട്, അത് സെക്രീഷൻസ് പ്രൊഡ്യൂസ് ചെയ്യും. നെക്സ്റ്റ് ഈസ് ബ്ലഡ് സെൽസ് ഓർ കണക്റ്റീവ് ടിഷ്യൂ. ദ ബ്ലഡ് വെസൽസ് ഇൻ ദ സ്റ്റൊമക് വോൾ ക്യാരി ന്യൂട്രീഷ്യസ് ബ്ലഡ്. സ്റ്റൊമക് വോളിലുള്ള ബ്ലഡ് വെസൽസ് സ്റ്റൊമക്കിന്റെ മസിൽസിന് ആവശ്യമായ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്നു. സ്റ്റൊമക് വോളിന് ആവശ്യമായ ന്യൂട്രിയൻസ് എത്തിച്ചു കൊടുക്കുന്നത് അതുള്ള ബ്ലഡാണ്. ദെൻ നെർവസ് ടിഷ്യൂ ഹെൽപ് ടു റിസീവ് ദ സ്റ്റിമുലൈ റിഗാർഡിംഗ് ദ ചേഞ്ചസ് ദ ടേക്കിംഗ് പ്ലേസ് ഇൻ ദ സ്റ്റൊമക് ആൻഡ് സെൻഡ് പ്രോപ്പർ ഇമ്പൾസസ്. ഈ സ്റ്റൊമക്കിലുണ്ടാകുന്ന ചേഞ്ചസ് മനസ്സിലാക്കി അതിന് യോജിച്ച ഇമ്പൾസ് പ്രൊഡ്യൂസ് ചെയ്യാൻ മസ്കുലാർ ടിഷ്യൂ ഹെൽപ്പ് ചെയ്യും. വാട്ട് ഈസ് അഡ്വാൻറ്റേജ് ഓഫ് ഓർഗൻസ് വിത്ത് ദ സെയിം ഫംഗ്ഷൻ വർക്കിംഗ് ടുഗദർ ആസ് എ സിസ്റ്റം? ഈ ഓർഗൻസ് ഒരു സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുന്നതിനുള്ള അഡ്വാൻറ്റേജ് എന്താണ്? ഹിയർ വി ക്യാൻ സീ ടു ഓർഗൻസ്, സ്റ്റൊമക് ആൻഡ് ഇൻഡസ്റ്റൈൻ. ദീസ് ടു ഓർഗൻസ് വർക്ക് ആസ് എ സിസ്റ്റം. ദിസ് ഈസ് അനദർ ഓർഗൻ സിസ്റ്റം, ദറ്റ് ഈസ് നെർവസ് സിസ്റ്റം, കൺസിസ്റ്റ് ഓഫ് ബ്രെയിൻ, സ്പൈനൽ കോഡ് ആൻഡ് നെർവ്സ്. ബ്രെയിൻ, സ്പൈനൽ കോഡ് ആൻഡ് നെർവ്സ് ആർ ദ ഓർഗൻസ് ഓഫ് നെർവസ് സിസ്റ്റം. ദിസ് ഈസ് ദ സർക്കുലേറ്ററി സിസ്റ്റം. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ഹാർട്ട് ആൻഡ് ബ്ലഡ് വെസൽസ്. ഹാർട്ടും ബ്ലഡ് വെസൽസും ചേർന്ന സിസ്റ്റമാണ് സർക്കുലേറ്ററി സിസ്റ്റം. സോ ലെറ്റ് അസ് സീ വിച്ച് ആർ ദ ഓർഗൻ സിസ്റ്റം ദാറ്റ് വി ഹാവ് ഡിസ്കസ്ഡ് ആൻഡ് ദ ഓർഗൻസ് ഇൻവോൾവ്ഡ് ഇൻ ഈച്ച് സിസ്റ്റം. ഫസ്റ്റ് വൺ, സർക്കുലേറ്ററി സിസ്റ്റം കൺസിസ്റ്റിംഗ് ഓഫ് ഹാർട്ട് ആൻഡ് ബ്ലഡ് വെസൽസ്. റെസ്പിറേറ്ററി സിസ്റ്റം കൺസിസ്റ്റ് ഓഫ് നോസ്, ട്രക്കിയ ആൻഡ് ലങ്സ്. എക്സ്ക്രീറ്ററി സിസ്റ്റം കൺസിസ്റ്റ് ഓഫ് കിഡ്നി, യൂറിറ്റർ, യൂറിനറി ബ്ലാഡർ ആൻഡ് നെർവസ് സിസ്റ്റം കൺസിസ്റ്റ് ഓഫ് ബ്രെയിൻ ആൻഡ് നെർവ്സ്. ദീസ് ആർ ദ ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റംസ് ഇൻ അവർ ബോഡി. നോ ഓർഗൻ സിസ്റ്റം ക്യാൻ ഫംഗ്ഷൻ ഇൻഡിപെൻഡന്റ്ലി. ഓരോ ഓർഗൻ സിസ്റ്റത്തിനും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. എ ഗിവൺ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റി ക്യാൻ ബി കംപ്ലീറ്റഡ് ഉള്ളി ബൈ ദ കമ്പൈൻഡ് ആക്ഷൻ ഓഫ് ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റംസ്. ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റംസിന്റെ കമ്പൈൻഡ് ആക്ടിവിറ്റി കൊണ്ട് മാത്രമേ ഒരു ഫിസിയോളജിക്കൽ ഫംഗ്ഷൻ പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വി ഹാവ് അണ്ടർസ്റ്റുഡ് ദാറ്റ് സെൽസ് കമ്പൈൻഡ് ഫോം ടിഷ്യൂസ്, ടിഷ്യൂസ് കമ്പൈൻഡ് ഫോം ഓർഗൻസ് ആൻഡ് ഓർഗൻസ് കമ്പൈൻഡ് ഫോം ഓർഗൻ സിസ്റ്റം. ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റംസ് ഫോം എ മൾട്ടി സെല്ലാർ ഓർഗാനിസം. നമ്മുടെ ഹ്യൂമൻ ബോഡി തന്നെ പല ഓർഗൻ സിസ്റ്റംസ് ചേർന്നാണ് ഫോം ചെയ്തിരിക്കുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം സെൽസ് ആർ ദ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ്. സെൽസ് കമ്പൈൻഡ് ഫോം ടിഷ്യൂസ്, ടിഷ്യൂസ് കമ്പൈൻഡ് ഫോം ഓർഗൻസ്, ഓർഗൻസ് കമ്പൈൻഡ് ഫോം ഓർഗൻ സിസ്റ്റം. ദെൻ ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റം ഫോം എ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം. വി ലേൺ ദാറ്റ് സെൽ ഈസ് ദ ബേസിക് യൂണിറ്റ് ഓഫ് ലൈഫ്. സെല്ലാണ് ലൈഫിന്റെ ബേസിക് യൂണിറ്റ്. ആൻഡ് വി സ്റ്റഡീഡ് ദ പാർട്സ് ഓഫ് സെൽ ആൻഡ് ദീസ് പാർട്സ് ഓഫ് സെൽസ് ആർ ഫോംഡ് ഓഫ് വേരിയസ് സബ്സ്റ്റൻസസ്. സെൽസിൽ സെൽ ഓർഗനൽസ് ഉണ്ട്, പല സെൽ ഓർഗനൽസ് ചേർന്നാണ് സെൽസ് ഫോം ചെയ്തിരിക്കുന്നത്. ഓൾ സബ്സ്റ്റൻസസ് ആർ ബേസിക്കലി ഫോംഡ് ഓഫ് ആറ്റംസ്. എല്ലാ വസ്തുക്കളും ആറ്റം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയാം. ഹിയർ യു ക്യാൻ സി ആൻ ഇല്ലസ്ട്രേഷൻ.
which shows the levels of organization from atom to community. Atom മുതൽ ഒരു കമ്മ്യൂണിറ്റി വരെയുള്ള ഓർഗനൈസേഷൻ ലെവൽസ് ആണ് നമുക്ക് ഈ ഡയഗ്രത്തിൽ കാണാൻ സാധിക്കുന്നത്, ഇല്ലസ്ട്രേഷനിൽ കാണിച്ചിരിക്കുന്നത്. ദ ബേസിക് യൂണിറ്റ് ആറ്റം, ദെൻ ആറ്റംസ് കമ്പൈൻഡ് ഫോം മോളിക്യൂൾസ്, മോളിക്യൂൾസ് ഫോം സെൽ ഓർഗനൽസ്, ഡിഫറെൻറ്റ് സെൽ ഓർഗനൽസ് കമ്പൈൻഡ് ചെയ്ത് സെൽ, ദെൻ ഗ്രൂപ്പ് ഓഫ് സെൽസ് ടിഷ്യൂസ്, ടിഷ്യൂസ് ചേർന്ന ഓർഗൻ, ഓർഗൻ സിസ്റ്റം ആൻ ഓർഗാനിസം, ആൻഡ് ഡിഫറെൻറ്റ് ഓർഗാനിസംസ് ഫോം എ പോപ്പുലേഷൻ, ആൻഡ് ഡിഫറെൻറ്റ് സച്ച് പോപ്പുലേഷൻ കമ്പൈൻഡ് ഫോം എ കമ്മ്യൂണിറ്റി. ദീസ് ആർ ദ ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ. അപ്പോൾ ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത് ആറ്റം മുതൽ എഴുതുന്ന ആറ്റം, മോളിക്യൂൾ, സെൽ ഓർഗനൽ, സെൽ, ടിഷ്യൂ, ഓർഗൻ, ഓർഗൻ സിസ്റ്റം, ഓർഗാനിസം, പോപ്പുലേഷൻ ആൻഡ് കമ്മ്യൂണിറ്റി. ഹിയർ യു ക്യാൻ സീ എ ഫ്ലോ ചാർട്ട് ഷോയിങ് ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ. ആറ്റം, മോളിക്യൂൾസ്, സെൽ ഓർഗനൽസ്, സെൽ, ടിഷ്യൂ, ഓർഗൻ, ഓർഗൻ സിസ്റ്റം, ഓർഗാനിസം, ഓർഗാനിസം സെയിം ഓർഗാനിസം ചേർന്ന ഒരു പോപ്പുലേഷൻ, അല്ലെ ഡിഫറെൻറ്റ് പോപ്പുലേഷൻസ് ചേർന്ന ഒരു കമ്മ്യൂണിറ്റി. ഇറ്റ്സ് എ ഫ്ലോ ചാർട്ട് ഷോയിങ് ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ. നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത് ഫ്ലോ ചാർട്ടായിട്ട് എഴുതിയാൽ മതി, ടെക്സ്റ്റിലെ ആ ഡയഗ്രാം അതേപോലെ വരയ്ക്കേണ്ട ആവശ്യമില്ല. യു ഹാവ് ഫിനിഷ്ഡ് ദ സെക്കൻഡ് യൂണിറ്റ്. ഹോപ്പ് യു ഹാവ് അണ്ടർസ്റ്റുഡ് ദ ലെസൺസ് വെൽ. വാച്ച് ദ വീഡിയോ അറ്റൻറ്റീവ്ലി, പ്രിപ്പയർ നോട്ട്സ്. വി ക്യാൻ സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. താങ്ക് യു.